Hi friends, PSC Learning Tricks in the video like Everkum Swagadam. October 14 Narakanitikina, Khadi Board LDC, Laboratory Assistant, Theatre Assistant Thodangi, Vivida Tastigalik Narakana, 10th Level Preliminary Exam in the Syllabus in a Base Idula Classical Anamal Chidu and Dirikinada, in the Pandrandamta Divasate Class Anna, in the class in the Mulla discuss in the Syllabus in the Physical Science Le, Irigulum, Dadakulum and the topic Anna. This is the topic of the SCRT textbook. This is the notable topic. That is the class. This is the topic of the class. This is the topic of the class. This is the class. Now, we will see the class like this. That is why this channel is not available. If you like this channel, subscribe to the class. Like this. Like share this. Okay, now we will see the class like this. We will see the class. In the Dadukal in the Varainada, Huvalkatil Kanapadana, Loha Samik Tangalayana, Dadukal in the Varainada. In the Anadadukal, Huvalkatil Kanana, Loha Samik Tangalayana, Dadukal in the Varainada. Aire Aire in the Varanya Lendana, Vyavasaika Mai, Uri Loham Ulpadi Pikinadine, Ubiogikuna, Loha Daduana, Aire. In the Anna Vyavasaika Mai, Uri Loham Ulpadi Pikinadine. Ubiogikuna, Loha daduviniana, Aire in the Varainada. Upper Huvalkatil Kanapadana, Loha Samyuk Tangalayana, Dadukal in the Varainada, Aire in the Varanyal, Vyavasaiga Mai, Uri Loham Ulpadi Pikinadine, Ubiogikuna, Loha daduana, Aire. Ini Aire in the Lepiada, Adangirikina, Lohatinde Alava, Loham Nurmikanula Elupum, any Prakregal, Pratiagadagal Nokiana. ദാതുക്കളിൽ നിന്നും അയിരുകളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ് ദാതുക്കളിൽ നിന്നും അയിരുകളെ തിരഞ്ഞെടുക്കുന്നത് അയിരിന്റെ ലഭ്യത അടങ്ങിയിരിക്കുന്ന ലോഹത്തിന്റെ അളവ് ലോഹം നിർമ്മിക്കാനുള്ള എളുപ്പം എന്നീ പ്രത്യേകതകൾ നോക്കിയാണ് ദാതുക്കളിൽ നിന്നും അയിരുകൾ തിരഞ്ഞെടുക്കുന്നത് അയിരുകളെ അങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് അടുത്തത് നമുക്ക് പഠിക്കാനുള്ള ഒരു പോയിന്റ് ആണ് ഫ്ലക്സ് എന്താണ് ഫ്ലക്സ് ലോഹങ്ങളിലെ അപദ്രവ്യങ്ങളെ ഉരുക്കി നീക്കാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളെയാണ് ഫ്ലക്സ് എന്നറിയപ്പെടുന്നത് ലോഹങ്ങളിലെ അപദ്രവ്യങ്ങളായ ഗ്യാങ് അപദ്രവ്യങ്ങളെ എന്താണ് വിളിക്കുന്നത് ഗ്യാങ് എന്നാണ് വിളിക്കുന്നത് അപ്പം ലോഹങ്ങളിലെ അപദ്രവ്യങ്ങളെ ഉരുക്കി നീക്കാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളെയാണ് എന്തെന്ന് പറയുന്നത് ഫ്ലക്സ് എന്ന് പറയുന്നത് ഫ്ലക്സ് എന്ന് പറയുന്നത് അടുത്തത് ഇവിടെ തന്നിട്ടുള്ളത് എക്സാമ്പിൾസ് ആണ് മിനറൽസിന്റെ എക്സാമ്പിൾസ് ആണ് ഇവിടെ തന്നിട്ടുള്ളത് Chitra Jubana Dandrikiana, either Irigalude, example Gana, Nicola just on the Noki Vaka. Okay, minerals iron, diamond, hematite, even the Vakendana, minerals in the example ana, ore in the Adava, Irigal de example Edakiana, iron ore under, zinc ore under, and the image you do the Kotatunda, just on the Noki Vaka. At the Namaka Padikan Aladana Gyang, endana Gyang. Airi ladangirikina, malinyangalayana, gyang in the barayana, and dana, airi ladangirikina, malinyangalayana, gyang in the barayana. Adatana, slag, and dana slag, flexumai, chair nundaguna, padarthangalayana, slag in the blikinada, flexumai, sorry, flex, gyangumai, chair nundaguna, padarthangalayana, slag in the blikinada, flex. Gangumai, flex, gangumai, chair nundaguna padarthangalayana, slang in the vilikinada. Gang acidic anangil, basic flexum, flexum, sangum, basic anangile, acid and dana, flexum jerkunum. Irigalil in the lohan or mikim ball, nidoxigari ai, coke ubiogino. Irigalil in the lohan or mikim ball, nidoxiite and dana ubiokinada, coke anubiokinada.
ഇനി അയിരിൽ നിന്നും ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ലോഹ നിഷ്കരണം. നോട്ട് ചെയ്യുക, എന്താണ് ലോഹ നിഷ്കരണം? അയിരിൽ നിന്നും ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ലോഹ നിഷ്കരണം എന്ന് പറയുന്നത്. ഇത് മൂന്ന് ഘട്ടങ്ങളിലായാണ് ലോഹ നിഷ്കരണം നടത്തുന്നത്. ഏതൊക്കെയാണ്? അയിരിൻ്റെ സാന്ദ്രണം, ലോഹ നിർമ്മാണം, ലോഹ സംസ്കരണം. എങ്ങനെയൊക്കെയാണ്? അയിരിൽ നിന്നും ശുദ്ധമായ ലോഹത്തെ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്നതാണ് ലോഹ നിഷ്കരണം. ഇത് മൂന്ന് ഘട്ടങ്ങളിലായാണ് നടത്തുന്നത്. ഒന്നാമത്തെ ഘട്ടമാണ് അയിരിൻ്റെ സാന്ദ്രണം, രണ്ട് ലോഹ നിർമ്മാണം, മൂന്ന് ലോഹ സംസ്കരണം. ഇവിടെ തന്നിരിക്കുന്ന ഇമേജിൽ വെതേഡ് ആയിട്ടുള്ള സ്ലാങ്ങും ഫ്രഷ് സ്ലാങ്ങും തമ്മിലുള്ള ഒരു ഇമേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. അടുത്തത്, അയിരിൽ നിന്നും കഴിയുന്നിടത്തോളം കൂടുതൽ ഗ്യാങ്ങിനെ നീക്കം ചെയ്ത് ലോഹാംശത്തിൻ്റെ അളവ് കൂടുതലും മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ആയ അയിരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് അയിര് സാന്ദ്രണം എന്ന് പറയുന്നത്. അയിരിൽ നിന്നും കഴിയുന്നിടത്തോളം കൂടുതൽ ഗ്യാങ്ങിനെ നീക്കം ചെയ്ത് ലോഹാംശത്തിൻ്റെ അളവ് കൂടുതലും മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നത് അയിരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ലോഹ സാന്ദ്രണം എന്ന് പറയുന്നത്. സാന്ദ്രണത്തിനുള്ള മാർഗങ്ങൾ നാല് രീതിയാണ്. എങ്ങനെയൊക്കെയാണ്? ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ, പ്ലവന പ്രക്രിയ, കാന്തിക വിഭജനം, ലീച്ചിങ് എന്നീ നാല് മാർഗങ്ങളിലൂടെയാണ് സാന്ദ്രണത്തിനുള്ള പ്രധാന മാർഗങ്ങൾ. ഇനി ആദ്യത്തേതാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ. എങ്ങനെയാണ്? ഗ്യാങ് സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമാകുമ്പോൾ ഭാരം കുറഞ്ഞ ഗ്യാങ്ങിനെ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്നു. എങ്ങനെയാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്ന സാന്ദ്രണ രീതി എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? ഗ്യാങ് സാന്ദ്രത കുറഞ്ഞതും അയിര് സാന്ദ്രത കൂടിയതുമാകുമ്പോൾ ഭാരം കുറഞ്ഞ ഗ്യാങ്ങിനെ എന്താണ് ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുന്നു. ഇതാണ് ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കുന്ന രീതി. ഇവിടെ തന്നിരിക്കുന്ന ഇമേജിൽ നോക്കിയാൽ ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കലിൻ്റെ ഇമേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. പൊടിച്ച അയിരിനെ ചേർക്കുന്നു, അയിരിൻ്റെ സസ്പെൻഷൻ, അതുപോലെ തന്നെ സാന്ദ്രീകരിച്ച അയിര് ഇതുവഴി വേർതിരിച്ചെടുക്കുന്നു, ജലപ്രവാഹം മുകളിലേക്ക് കൊടുക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെ അയിരുകളുടെ സാന്ദ്രണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അടുത്തതാണ് പ്ലവന പ്രക്രിയ. എന്താണ് പ്ലവന പ്രക്രിയ? പൊടിച്ച അയിരിനെ ജലവുമായി ചേർത്ത് അതിലൂടെ വായു കടത്തിവിടുമ്പോൾ ഭാരം കുറഞ്ഞ ലോഹം ജലവുമായി ചേർന്ന് പതയായി മുകളിലേക്ക് വരികയും മാലിന്യങ്ങൾ അടിയിൽ അടിയുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പ്ലവന പ്രക്രിയ. പ്ലവന പ്രക്രിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പ്ലവന പ്രക്രിയ? പൊടിച്ച അയിരിനെ ജലവുമായി ചേർത്ത് അതിലൂടെ വായു കടത്തിവിടുമ്പോൾ ഭാരം കുറഞ്ഞ ലോഹം ജലവുമായി ചേർന്ന് പതയായി മുകളിൽ വരികയും മാലിന്യങ്ങൾ അടിയിൽ അടിയുകയും ചെയ്യുന്ന പ്രക്രിയയാണ് പ്ലവന പ്രക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണമാണ് സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണം. സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണമാണ് ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അടുത്താണ് കാന്തിക വിഭജനം. എന്താണ് കാന്തിക വിഭജനം? കാന്തിക സ്വഭാവമുള്ള ലോഹങ്ങളെ അയിരിൽ നിന്നും വേർതിരിക്കുന്ന പ്രക്രിയയാണ് കാന്തിക വിഭജനം. കാന്തിക സ്വഭാവമുള്ള ലോഹങ്ങളെ അയിരിൽ നിന്നും വേർതിരിക്കുന്ന പ്രക്രിയയാണ് കാന്തിക വിഭജനം. ഉദാഹരണമാണ് മാഗ്നറ്റൈറ്റിസിൻ്റെ സാന്ദ്രണം. അടുത്തത് പഠിക്കാനുള്ളതാണ് ലീച്ചിങ്. എന്താണ് ലീച്ചിങ്? ലോഹത്തിൻ്റെയും മാലിന്യങ്ങളുടെയും ലയന സ്വഭാവത്തിലുള്ള വ്യത്യാസത്തെ ഉൾപ്പെടുത്തിയാണ് ലീച്ചിങ് നടത്തുന്നത്. അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് ലീച്ചിങ്. അനുയോജ്യമായ ലായനിയിൽ അയിര് ചേർക്കുമ്പോൾ അത് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ലയിക്കുന്നു. പൊടിച്ച അയിരിനെ മാലിന്യങ്ങൾ ലയിക്കാത്തതും ലോഹ സംയുക്തം ലയിക്കുന്നതുമായ ഒരു ലായകത്തിൽ ചേർക്കുന്നു. ലോഹ സംയുക്തം ലായകവുമായി പ്രവർത്തിച്ച് അതിൽ ലയിച്ചു ചേരുന്നു. ലായകത്തിൽ ലയിക്കാത്ത മാലിന്യങ്ങളെ വേർതിരിച്ചെടുക്കുന്നു. ഇങ്ങനെയാണ് ലീച്ചിങ് പ്രവർത്തനം നടത്തുന്നത്. ലീച്ചിങ് എന്ന് പറയുന്നത് അലുമിനിയത്തിൻ്റെ അയിരായ ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ്. ഇവിടെ തന്നിരിക്കുന്ന ഇമേജ് അലുമിനിയത്തിനെ എങ്ങനെയാണ് ബോക്സൈറ്റ് അലുമിനിയത്തിൽ നിന്നും ബോക്സൈറ്റിനെ ലീച്ച് ചെയ്തെടുക്കുന്ന ഒരു ഇമേജാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതാണ് സാന്ദ്രീകരിച്ച അയിരിൽ നിന്ന് ലോഹത്തെ വേർതിരിക്കൽ. അതിനാദ്യത്തെ പേരാണ് കാൽസിനേഷൻ. സാന്ദ്രീകരിച്ച അയിരിൽ നിന്നും ലോഹത്തെ വേർതിരിക്കലിൻ്റെ ആദ്യത്തെ നമുക്ക് പഠിക്കാനുള്ളതാണ് കാൽസിനേഷൻ. എന്താണ് കാൽസിനേഷൻ? വായുവിൻ്റെ അസാന്നിധ്യത്തിൽ, നോട്ട് ചെയ്യുക, വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അയിരിനെ അതിൻ്റെ ദ്രവണാംഗത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് എന്ത്? കാൽസിനേഷൻ. ലോഹ കാർബണേറ്റുകളും
ഹൈഡ്രോക്സൈഡുകളും വിഘടിച്ച് ഓക്സൈഡ് ആയി. എങ്ങനെയാണ്? ലോഹ കാർബണേറ്റുകളും ഹൈഡ്രോക്സൈഡുകളും വിഘടിച്ച് ഓക്സൈഡായി മാറുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. അടുത്തതാണ് റോസ്റ്റിംഗ്. എന്താണ് റോസ്റ്റിംഗ്? വായുവിൻ്റെ സാന്നിധ്യത്തിൽ ഐരിനെ അതിൻ്റെ ദ്രവണാംഗത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. റോസ്റ്റിങ്ങിൻ്റെ ഇമേജ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. എളുപ്പത്തിൽ മനസ്സിലാകാനാണ് ഇമേജുകൾ കൊടുത്തിരിക്കുന്നത്. അടുത്തത്, സാന്ദ്രീകരിച്ച അയിരുകളെ റോസ്റ്റിങ്ങിന് വിധേയമാക്കുമ്പോൾ അവയിലെ ജലാംശം ബാഷ്പമായി പുറത്തേക്ക് പോകുന്നു. സാന്ദ്രീകരിച്ച അയിരുകളെ റോസ്റ്റിങ്ങിന് വിധേയമാക്കുമ്പോൾ അവയിലെ ജലാംശം ബാഷ്പമായി പുറത്തേക്ക് പോകുന്നു. സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് എന്താണ് ഉണ്ടാകുന്നത്? ഓക്സൈഡുകളായി മാറുന്നു. സൾഫൈഡ് അയിരുകൾ ഓക്സിജനുമായി ചേർന്ന് ഓക്സൈഡുകളായിട്ട് മാറുന്നു. ഓക്സൈഡാക്കിയ അയിരിൽ നിന്ന് ലോഹം നിർമ്മിക്കുന്ന പ്രവർത്തനത്തെയാണ് എന്തെന്ന് പറയുന്നത്? നിരോക്സീകരണം എന്ന് പറയുന്നത്. ലോഹങ്ങളുടെ ക്രയാശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോഹ നിർമ്മാണ വേളയിൽ നിരോക്സീകാരിയായിട്ട് ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? വൈദ്യുതി, കാർബൺ, കാർബൺ മോണോക്സൈഡ് എന്നിവയാണ് നിരോക്സീകാരികളായിട്ട് ഉപയോഗിക്കുന്നത്. ക്രിയാശീലം കൂടിയ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം പോലെയുള്ള ലോഹങ്ങളെ അവയുടെ അയിരിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരി ഏതാണ്? വൈദ്യുതിയാണ്. നോട്ട് ചെയ്യുക, ക്രിയാശീലം കൂടിയിട്ടുള്ള സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയ ലോഹങ്ങളെ അവയുടെ അയിരുകളിൽ നിന്ന് വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന നിരോക്സീകാരിയാണ് വൈദ്യുതി. നിരോക്സീകരണം വഴി ലഭിക്കുന്ന ലോഹത്തിൽ അടങ്ങിയിരിക്കുന്ന അപദ്രവ്യങ്ങളായ ലോഹ ഓക്സൈഡുകളും അലോഹങ്ങളും നീക്കം ചെയ്ത് ശുദ്ധമായ ലോഹം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ലോഹശുദ്ധീകരണം. ലോഹശുദ്ധീകരണത്തിനുള്ള മാർഗങ്ങളാണ് തന്നിരിക്കുന്നത്. 1. സ്വേദനം. 2. ഉരുക്കി വേർതിരിക്കൽ. 3. വൈദ്യുതി വിശ്ലേഷണ രീതി. ലോഹശുദ്ധീകരണത്തിൻ്റെ മാർഗങ്ങൾ ഏതൊക്കെയാണ്? സ്വേദനം, ഉരുക്കി വേർതിരിക്കൽ, വൈദ്യുതി വിശ്ലേഷണ രീതി. ആദ്യത്തേതാണ് സ്വേദനം. എന്താണത്? കുറഞ്ഞ തിളനിലയിലുള്ള ലോഹങ്ങളായിട്ടുള്ള സിങ്ക്, കാഡ്മിയം, മെർക്കുറി എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന രീതിയാണ് സ്വേദനം. അടുത്തത്, അപദ്രവ്യങ്ങളടങ്ങിയ ഒരു ലോഹം ഒരു റിമോട്ടിൽ വെച്ച് റിട്ടോറിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശുദ്ധലോഹം മാത്രം ബാഷ്പീകരിക്കപ്പെടുന്നു. ഈ ബാഷ്പം ഘനീഭവിച്ച് ശുദ്ധലോഹം ലഭിക്കുന്ന രീതിയാണ് സ്വേദനം എന്ന് പറയുന്നത്. ഇനി ഉരുക്കി വേർതിരിക്കലാണ്. എന്താണ്? കുറഞ്ഞ ദ്രവണാംഗമുള്ള ചില ലോഹങ്ങളിൽ ഉയർന്ന ദ്രവണാംഗമുള്ള മറ്റു ലോഹങ്ങൾ, ലോഹ ഓക്സൈഡുകൾ എന്നിവ ഉണ്ടായിരിക്കും. ഇത്തരം ലോഹങ്ങൾ ഫർണസിൻ്റെ ചരിഞ്ഞ പ്രതലത്തിൽ വെച്ച് ചൂടാക്കുമ്പോൾ ശുദ്ധലോഹം അപദ്രവ്യങ്ങളിൽ നിന്ന് വേർതിരിഞ്ഞ് ഉരുകി താഴേക്ക് വരുന്നു. ഈ പ്രക്രിയയാണ് ഉരുക്കി വേർതിരിക്കൽ പ്രക്രിയ എന്ന് പറയുന്നത്. അടുത്തതാണ് വൈദ്യുത വിശ്ലേഷണ രീതി. എങ്ങനെയാണ്? ശുദ്ധലോഹം നെഗറ്റീവ് ഇലക്ട്രോഡുകളായി, അതായത് കാഥോഡുകളായും, ശുദ്ധീകരിക്കേണ്ട അപദ്രവ്യങ്ങളടങ്ങിയ ലോഹം പോസിറ്റീവ് ഇലക്ട്രോഡുകളായും, ആ ലോഹത്തിന് ലവണലായനി ഇലക്ട്രോലൈറ്റായും എടുത്ത് ലോഹം ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് വൈദ്യുത വിശ്ലേഷണ രീതി എന്ന് പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ഇമേജ് ഉരുക്കി വേർതിരിക്കൽ രീതി എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിരിക്കുന്നതാണ്. നോട്ട് വായിക്കുന്ന കൂട്ടത്തിൽ ഇതുകൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോവുക. അടുത്തതാണ് കോപ്പറിൻ്റെ ശുദ്ധീകരണം. കോപ്പറിൻ്റെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മാർഗമാണ് വൈദ്യുത വിശ്ലേഷണം. ആനോഡെന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധീകരിക്കേണ്ട കോപ്പറാണ്. കാഥോഡ് എന്താണ്? ശുദ്ധ കോപ്പറാണ്. ഇനി ആനോഡിലും കാഥോഡിലും നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. നമ്മുടെ SERT ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തുള്ളതാണ്. ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ തന്നിരിക്കുന്ന ഇമേജ് കോപ്പറിൻ്റെ വൈദ്യുത വിശ്ലേഷണ രീതിയാണ് തന്നിരിക്കുന്നത്. ഇതും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയാണ് നമ്മൾ അടുത്ത പഠിക്കുന്നത് ഇരുമ്പിൻ്റെ വ്യാവസായിക നിർമ്മാണം. എങ്ങനെയാണ്? വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? അയൺ പൈറൈറ്റ്. വിഡ്ഢികളുടെ സ്വർണം എന്താണ്? അയൺ പൈറൈറ്റ് ആണ്. ഇരുമ്പ് വ്യാവസായികമായി നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? ഹേമറ്റൈറ്റിൽ നിന്നാണ്. ഇരുമ്പിനെ വ്യാവസായികമായി നിർമ്മിക്കുന്ന ഘട്ടങ്ങളാണ് ഹേമറ്റൈറ്റിൽ നിന്ന് സാന്ദ്രത കുറഞ്ഞ അപദ്രവ്യങ്ങളെ ജലപ്രവാഹത്തിൽ കഴുകി മാറ്റുന്നു, അല്ലെങ്കിൽ കാന്തിക വിഭജനത്തിന് വിധേയമാക്കുന്നു. തുടർന്ന് ലഭിക്കുന്ന അയിരിനെ എങ്ങനെയാണ്? റോസ്റ്റിങ്ങിന് വിധേയമാക്കുന്നു. അയിരിൽ അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങളെ
ഓക്സൈഡുകളാക്കി വാതക രൂപത്തിൽ നീക്കം ചെയ്യുന്നു. ഇതോടൊപ്പം ജലാംശവും നീക്കം ചെയ്യപ്പെടുന്നു. അടുത്തതാണ് ബാസ്റ്റ് ബർണസ്. എന്താണ്? ഹേമറ്റൈറ്റിനെ അയണാക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന സംവിധാനത്തിനെയാണ് ബാസ്റ്റ് ബർണസ് എന്ന് പറയുന്നത്. ഹേമറ്റൈറ്റിൻ്റെ ശുദ്ധീകരണത്തിൽ ഹേമറ്റൈറ്റിനോടൊപ്പം ബാസ്റ്റ് ബർണറ്റിൻ്റെ മുകൾ വശത്തു കൂടി നിക്ഷേപിക്കുന്ന എന്തൊക്കെയാണ്? ചുണ്ണാമ്പ്, അതുപോലെ തന്നെ കോക്ക് എന്നിവയാണ്. ഹേമറ്റൈറ്റിൽ സാധാരണയായി അടങ്ങിയിരിക്കുന്ന മാലിന്യങ്ങൾ ഏതൊക്കെയാണ്? സൾഫർ, ആഴ്സനിക്, അതുപോലെ തന്നെ ഫോസ്ഫറസ് എന്നിവയാണ്. ഹേമറ്റൈറ്റിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാതെ കാണുന്ന ഗ്യാങ് ആണ് സിലിക്കൺ ഓക്സൈഡ്. അടുത്തതാണ് അലുമിനിയത്തിൻ്റെ നിർമ്മാണം. അലുമിനിയത്തെ ചിലവ് കുറഞ്ഞ രീതിയിൽ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ഹാൾ ഹൊറോൾട്ട് പ്രക്രിയ. അലുമിനിയത്തെ വ്യാവസായികമായി നിർമ്മിക്കുന്ന രണ്ട് ഘട്ടങ്ങളാണ് ബോക്സൈറ്റിൻ്റെ സാന്ദ്രണം, അതുപോലെ തന്നെ സാന്ദ്രീകരിച്ച അലുമിനിയത്തിൻ്റെ വൈദ്യുത വിശ്ലേഷണം. അലുമിനിയത്തിൽ നിന്നും അലുമിനിയം വേർതിരിച്ചെടുക്കുന്ന മാർഗം വൈദ്യുത വിശ്ലേഷണമാണ്. അലുമിനിയത്തിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? വൈദ്യുത വിശ്ലേഷണം, അതുപോലെ തന്നെ പാചകപാത്രങ്ങൾ, റിഫ്ലക്ടറുകൾ, വാഹനങ്ങളുടെ ബോഡികളുടെ നിർമ്മാണം എന്നിവയാണ് പ്രധാനമായും അലുമിനിയം കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഇനി അലുമിനിയത്തിൻ്റെ ധാതുക്കൾ ഏതൊക്കെയാണ്? കൊറണ്ടം, മരതകം എന്നിവയാണ്. അലുമിനിയത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം കൊറണ്ടവും അശുദ്ധമായ രൂപം എമറിയവുമാണ്. അലുമിനിയം ആദ്യമായി വേർതിരിച്ചത് ഹാൻസ് ക്രിസ്റ്റ്യൻ ഏഴ്സ് ആണ്. അതുപോലെ തന്നെ ബോക്സൈറ്റിൽ നിന്ന് ലാഭകരമായ രീതിയിൽ അലുമിനിയം വേർതിരിക്കാനുള്ള മാർഗം കണ്ടെത്തിയത് ആരാണ്? ചാൾസ് മാർട്ടിൻ ഹാളാണ്. ഇവിടെ ഇമേജ് കൊടുത്തിട്ടുണ്ട്, കൊറൗണ്ടം, അതുപോലെ തന്നെ മരതകം, എമിറി എന്നിവയുടെ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഇനി കൃത്രിമമായി നിർമ്മിക്കുന്ന അലുമിനിയം ഓക്സൈഡാണ് അലണ്ടം. നീല നിറത്തിലുള്ള അലുമിനിയം ധാതു ഏതാണ്? ലാപ്പിസ് ലൂസിലി. ഇനി മഗ്നീഷ്യം സിലിക്കേറ്റിൻ്റെ ധാതുവാണ് ടാൽക്സ്. എന്താണ് ടാൽക്ക്? മഗ്നീഷ്യം സിലിക്കേറ്റിൻ്റെ ധാതുവാണ് ടാൽക്ക്. ഏറ്റവും സുലഭമായ ധാതുവാണ് ഫെൽസ്പാറ്. അലുമിനിയത്തിൻ്റെ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം, ബേരിയം ഇവയിലേതെങ്കിലും ഒന്നിൻ്റെയും സിലിക്കേറ്റുകളുടെ പ്രധാന ഗ്രൂപ്പിനെയാണ് ഫെൽസ്പാർ എന്ന് പറയുന്നത്. ഇമേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടേബിളിൽ തന്നിരിക്കുന്നത് മൂലകങ്ങളും അതിൻ്റെ പ്രധാനപ്പെട്ട അയിലുകളുമാണ്. അലുമിനിയത്തിൻ്റെ അയിരേതാണ്? അലുമിനിയം എന്ന മൂലകത്തിൻ്റെ അയിരാണ് ബോക്സൈറ്റ്. ആൻറ്റിമണിയാണ് സ്റ്റിബ്നൈറ്റ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഡോളമൈറ്റ്, മഗ്നീഷ്യം മാഗ്നസൈറ്റ്, അതുപോലെ തന്നെ മെർക്കുറി സിന്നബാറ്, ലെഡ് അഥവാ കരുത്തീയം എന്നാണ് ഗലീനയാണ് അയിരിൻ്റെ പേര്. അതുപോലെ തന്നെ ടിന്നിൻ്റെ ഏതാണ്? കാസിറൈറ്റാണ്. ചെമ്പാണെങ്കിൽ മാലക്കൈറ്റാണ്. സിങ്കിൻ്റെ അയിരേതാണ്? കലാമിനാണ്. ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ തോറിയം, തോറിയത്തിൻ്റെ ഏതാണ്? മോണോസൈറ്റ്. യുറേനിയത്തിൻ്റെ അയിരേതാണ്? പീച്ച് ബ്ലെൻഡാണ്. വനേഡിയത്തിൻ്റെ അയിരേതാണ്? പാട്രോനൈറ്റാണ്. സ്വർണത്തിൻ്റെ അയിരേതാണ്? ബിസ്മത്താണ്. വെള്ളി അർജൻറൈറ്റ്. അതുപോലെ തന്നെ ലിഥിയം പെറ്റാലൈറ്റ്, സോഡിയം റോക്ക് സാൾട്ട്, പൊട്ടാസ്യം കാർനൈറ്റ്, അതുപോലെ തന്നെ ഇരുമ്പ് ഹേമറ്റൈറ്റ്. ഇത് ഇത്രയും പ്രധാനപ്പെട്ട ചില അയിരുകളാണ്. PSC റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള മൂലകങ്ങളും അയിരുകളുമാണ് ഈ ടേബിളിൽ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് രാസരോഗത്തെ നിർമ്മാണ പ്രക്രിയകൾ. നമുക്കറിയാം അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്താണ്? ഹേബർ പ്രോസസ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അമോണിയ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രോസസ്സ്. ഇനി ഡിക്കൺ പ്രോസസ്സ് എന്താണ്? ക്ലോറിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രക്രിയ പറയുന്ന പേരാണ് ഡിക്കൺസ് പ്രോസസ്സ്. അടുത്താണ് ബെസിമർ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റീലിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. ബോഷ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. ഇനി ഫോർത്ത് ഫ്ലോട്ടേഷൻ എന്ന് പറഞ്ഞാൽ സൾഫറിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. ഇനി നമുക്ക് ഡൗൺസ് പ്രക്രിയയാണ്. ഡൗൺസ് പ്രക്രിയ എന്ന് പറയുന്നത് സോഡിയത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. അതുപോലെ തന്നെ മറ്റ് ചില പ്രക്രിയകളുണ്ട്. മോൺസ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നിക്കലിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് മോൺസ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹണ്ടർ പ്രോസസ്സ് എന്ന് പറയുന്നത് ടൈറ്റാനിയത്തിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. SCERT ടെക്സ്റ്റ് ബുക്കിനെ ബേസ് ചെയ്തും മുൻ വർഷങ്ങളിൽ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ്.
ഇത് അയിരുകളും ധാതുക്കളും എന്ന ടോപ്പിക്കിൽ നിന്നും എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. പി എസ് സിയുടെ വരാനിരിക്കുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. താങ്ക് യു.